എങ്ങനെയുണ്ട്? ഈ വേദന എന്ന് പറയുന്നത് വല്ലാത്തൊരു അവസ്ഥയാണല്ലേ. വെറും വേസ്റ്റ്. ഇത് ഇത്ര പെട്ടെന്ന് തീർന്നു എന്ന് പറയുമ്പോ ജാഷിനാകെ നിരാശയാകും. എന്നാ പതുക്കെ പോയാലോ? നീ കാത്തിരുന്നോ? ജാഷിൻ അവന്റെ പ്രതികാരം പൂർത്തിയാക്കും. നിന്നെ അവൻ ശിക്ഷിച്ചിരിക്കും. ജാഷിന്റെ വഴിയിൽ തടസ്സം നിന്നതിന് നീ ലോകത്തെ ഏറ്റവും വലിയ ശിക്ഷ അനുഭവിച്ചിരിക്കും. നീയും നിന്റെ ദൈവം കൂടി എന്നെ പേടിപ്പിക്കാൻ നോക്കുവാണ്. ഇപ്പൊ ഇവിടെ നീ ഭയക്കുന്നത് നിന്റെ മണ്ടൻ ദൈവത്തെ ഒന്നുമല്ല, തീർച്ചയായിട്ടും എന്നെയായിരിക്കും.